ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടാറ്റോ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പൊട്ടാറ്റോ ബോയിൽ ചെയ്തത്, സവാള, പച്ചമുളക്, ഇഞ്ചി. ഇനി ഇതുപോലെ പൊട്ടാറ്റോ നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ല ജീരകം പൊടിച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇത് ഡിപ്പ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതിന് 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വറുത്ത സേമിയയാണ്. ഇനി ഓരോന്ന് വെച്ചിട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനീറാണ്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ നാരങ്ങനീര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ആയിട്ട് വരും. ഇനി അതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിൽ ഒരു 15 മിനിറ്റ് വെള്ളം കളയാൻ വേണ്ടി വയ്ക്കുക. 15 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. നമ്മുടെ പനീർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.